ഹായ് മക്കളെ, നമുക്കെന്നേ ഞാനിന്ന് പുതിയ ഒരു അവിയൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുക കേട്ടോ. ഈ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാനിത് അരിഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ കൂട്ടമുണ്ട്. പയറുണ്ട്, വാഴയ്ക്കായുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ കുമ്പളങ്ങയുണ്ട്, ക്യാരറ്റുണ്ട്, കോവയ്ക്കായുണ്ട്, മുരിങ്ങക്കായുണ്ട്. ഇത്രയൊക്കെ ആണ് നമ്മളിതിനകത്ത് അരിഞ്ഞ് കൂട്ടി കഴുകി വാരി വെച്ചിരിക്കുന്നത്. ഇത് ഞാനിത് കഴുകി വാരി ഇതിട്ട് വെക്കാൻ പോവാണ്. ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും ഓരോരുത്തരും ഓരോ രീതിയിലുള്ള അവിയൽ വെക്കുക. ഞാൻ ഇതിനു മുമ്പ് 2 പ്രാവശ്യം അവിയൽ വെച്ച് കാണിച്ചിരുന്നു. ഒന്ന് ചക്ക കൊണ്ട് ഒരു അവിയൽ ഞാൻ വെച്ച് കാണിച്ചിരുന്നു. അത് കൂടാതെ പച്ചമാങ്ങ ആയിട്ട് ഒരു അവിയൽ വെച്ച് കാണിച്ചിരുന്നു. അതൊന്നും അല്ലാതെ വ്യത്യസ്തമായിട്ട് ഇന്ന് ഞാൻ തൈര് ഒഴിച്ച് ഒരു നല്ല ഒരവിയൽ വെക്കാൻ പോവാ. ഈ നോയമ്പ് കാലത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ കറികളൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കണ്ടുപിടിച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു 2 കഷ്ണം കുമ്പളങ്ങ, 2 വാഴക്കായൊക്കെ കൈ കിട്ടില്ല. അത് ഇട്ടിട്ട് പറയുന്നേ അതെല്ലാം കൂടെ കീറി അരിഞ്ഞിട്ടിട്ട് മുരിങ്ങ ഉണ്ടെങ്കിൽ ഇട്ടു, ഇല്ലെങ്കിൽ അതെല്ലാം തീയിട്ട് വെച്ച് ഞാൻ അരപ്പ് വെച്ച് തേങ്ങ കൂടുതൽ ചേർക്കണം. ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. അങ്ങനെ ചേർത്ത് നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ പറ്റും. നമുക്കൊരു അവിയലും ഉണ്ടാക്കി ഒരു തോരൻ കറി ഉണ്ടാക്കി ചോറ് ഉച്ചക്കത്തെ തൈരടിച്ച ഇതെല്ലാം ഉണ്ടാക്കുന്ന അവിയൽ. അപ്പോൾ ചോറ് കൂട്ടാൻ നല്ല പുളി ഉണ്ടാവും, അതിന് നല്ല രസം ഉണ്ടാവും. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇന്ന് ഞാൻ അതാ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്ന് വിചാരിച്ചോണ്ട് ഞാനിത് ഉണ്ടാക്കുക. അപ്പം ഞാനിത് കഴിവാരി ഈ പാത്രത്തിലേക്ക് ഇടട്ടെ. ഇത് പടവലങ്ങയുണ്ട്, വെള്ളരിയുണ്ട്, പച്ചവാഴക്കായുണ്ട്, ചേനയുണ്ട്, പിന്നെ ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പയറും ഉണ്ട്, പിന്നെ 3-4 മുരിങ്ങക്കായും. മുരിങ്ങക്കായ മുഴുവൻ ഇടണോ അതോ കീറി ഇടണോ അമ്മേ? മുരിങ്ങക്കായ മുഴുവൻ ഇടണോട്ടെ. എന്നാൽ അതുകൂടെ ഒന്ന് കഴുകി അങ്ങോട്ട് എടുത്തിട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കാന്താരിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് നമുക്ക് നമ്മുടെ അവിയലിലേക്ക് ആദ്യം അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലേശം മഞ്ഞളും തിരുമ്മി നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ അമ്മച്ചി ഇപ്രാവശ്യം പച്ചമുളകല്ല ഉപയോഗിക്കുന്നത്, നല്ല ഫ്രഷ് കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്. ആ കാന്താരി മുളകും ഒരു 4-5 ചെറിയ ഉള്ളി അല്ലേ? അതൊന്ന് മെല്ലെ ചാച്ചോണ്ട് വന്നാൽ പോരെ? ഇതോട്ട് ഞാൻ ചാച്ചോണ്ട് വരാം അമ്മയ്ക്ക്. മതിയാ? ഓക്കെ, ഞാനിതൊന്ന് ചതച്ചോണ്ട് വരാം. ലേശം മഞ്ഞൾ നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ലേശം ഉപ്പിടാം. കുറച്ച് കരിയാപ്പില ഇടാം നമുക്ക്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ലേശം ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആ കാന്താരിമുളക് ചതയ്ക്കാൻ കൊണ്ടുപോയതും കൂടെ എന്നെ കൂടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൂട്ടി തീയെ വെച്ച് തീ കത്തിക്കാം. പച്ച വെളിച്ചെണ്ണ അവസാനം ഞാനിച്ചിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതല്ലാതെ ഇപ്പോൾ ഒരു ഇച്ചിരി ഒരു സ്പൂൺ എണ്ണ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇത് അരിഞ്ഞ് പെറുക്കി അടുപ്പയിലിട്ട് വെച്ചിട്ട് ചോറ് തീയായിട്ടുണ്ടെങ്കിൽ അത് കോരിയെടുക്കുക. അടുത്ത കറിക്ക് മെഴുക്ക് പുരട്ടി വേണമെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ നോക്കുക. അപ്പോഴത്തേക്കിനും ഈ കറി പെട്ടെന്ന് 2 തീ കത്തി ഒരു 2 ആവി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം വെന്തു. പിന്നെ നമുക്ക് എളുപ്പമാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ഈ തേങ്ങയും ജീരകവും കൂടെ ഒന്ന് ചതച്ചിടുന്ന ഒരു പണിയേ ഉള്ളൂ. നമ്മുടെ ചെറിയ ഉള്ളിയും കാന്താരിയും കൂടി ചതച്ചത് അതിനകത്തേക്ക് ഇടുവാണ് അല്ലേ? ഇതിനകത്ത് വേറെ പച്ചമുളകിന്റെ ആവശ്യമോ അല്ലെങ്കിൽ മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല അല്ലേ? ഇല്ല, പച്ചമുളക് പിന്നെ രണ്ടെണ്ണം വേണമെങ്കിൽ ഇടുന്നതിനും കുഴപ്പമൊന്നുമില്ല. കാന്താരി ഇട്ടിട്ടുള്ളത് കൊണ്ട്, കാന്താരി ചേർത്തത് കൊണ്ട് അത് മതി. അത് നല്ല എരിവുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി ഞാനത് തീയിലിട്ട് വെക്കുവാണ്. തിരുമ്മി കൂട്ടി വെച്ചു അല്ലേ? എന്നിട്ട് നമ്മൾ ചെറു തീയിൽ വെള്ളം ഒന്നും തൊടിക്കാതെയാണ് വേവിച്ചെടുക്കുന്നത് അല്ലേ? വെള്ളം പ്രത്യേകം ഒഴിക്കാനില്ല, വെള്ളം ഒഴിക്കുന്നില്ല. ഈ പച്ചക്കറിയുടെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് അപ്പോൾ ഞാൻ സ്റ്റവ് കത്തിച്ചേക്കട്ടെ? കത്തിച്ചാൽ അടച്ചു വെക്കാം. നമുക്ക് ഈ തേങ്ങ ഇനി ഒതുക്കിക്കൊണ്ട് വരാം. ഒതുക്കണത് അരയരുത് കേട്ടോ, ഒന്ന് ഒതുക്കി കിട്ടിയാൽ മതി.
അല്ലെങ്കിൽ ഇത് നീ കൊണ്ടുപോയി ഒരര അങ്ങ് അരച്ചിട്ട് ഇത് അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അന്നേരം ശരിയായിക്കോളും. തീരെ അരഞ്ഞു പോകുകയില്ല. അല്ല, തീരെ അരഞ്ഞു പോവുകയില്ല. അപ്പോൾ കുറച്ച് നല്ല ജീരകം ഒരുപാട് വേണ്ട, കുറച്ച് ഇത് കൊണ്ടേ ഞാൻ അരച്ചോണ്ട് വരാം. അതാ ഒതുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഇങ്ങ് വാങ്ങാൻ നേരത്തെ ആയിക്കോട്ടെ. ഒരു ജീരകം അടി പോട്ടെ. അപ്പം ഞാനിത് കൊണ്ടേ അരച്ചോണ്ട് വരാം. അരച്ചോണ്ടോ. ഈ അവിയൽ കറി കൂടി ചോറ് തിന്നാൻ നല്ല രസിച്ച ചൂടുള്ള ചോറും കൂടി ആണെങ്കിൽ പറയുകയും വേണ്ട. നിറച്ച് വാരി തിന്നാനും പറ്റും, കറി കൂട്ടാനും പറ്റും, നമുക്ക് കൂട്ടി തിന്നാനൊക്കെ പറ്റും. ഈ ഇറച്ചിയും മീനും ഒക്കെ തന്നെ തിന്ന് കേട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് കുറേ തടി കൊഴുക്കാവുന്നേ ഉള്ളൂ. കോഴിയിറച്ചി തിന്ന തടി കുറച്ച് വിണ്ടത്തടി പോലെ വരും. അല്ല, നമ്മുടെ ആ പഴയ ശൈലിയുള്ള നല്ല ശരീരം, നല്ല ഒതുങ്ങിയ ശരീരം നമുക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പച്ചക്കറികൾ, ഇനിയിപ്പോൾ നോയമ്പ് കാലമല്ലേ, അപ്പോൾ കൂടുതലും പച്ചക്കറികൾ ഉപയോഗിക്കുക. ഇറച്ചി മീനും തിന്നണ്ടെന്നല്ല പറഞ്ഞേ, നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ തിന്നാം. പക്ഷെ എന്നാലും നമ്മളൊരു ഒരു ഈ 50 ദിവസത്തേക്ക് ഒരു നോയം വന്നെടുത്ത് ഈ പച്ചക്കറികൾ മാത്രം കൂട്ടി ഒന്ന് തിന്നേ. ഞാൻ പച്ചക്കറികൾ വേറെയും പലത് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ ഇത് ഇങ്ങനെ പോട്ടെ, പിന്നെ നമുക്ക് ഇനിയും കാണിച്ചു തരാം വേറെ കറികൾ. ആവിയിൽ തീയാവശ്യ കഷ്ണങ്ങൾക്ക് ആവി കയറിയിട്ടുണ്ട്. ആവി കയറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വേണ്ട, പച്ചക്കറിയുടെ വെള്ളമാണ് ഈ കാണുന്നത്. വേണ്ട, ഇറങ്ങി വരുന്നുണ്ട്. പച്ചക്കറി ചൂടാകുമ്പോൾ പച്ചക്കറിക്കകത്ത വെള്ളം നമ്മൾ വെള്ളം കൂടെ ഒഴിക്കുകയാണെങ്കിൽ എന്നാ കാണിക്കുന്നറിയാമോ, ഇത് ഭയങ്കര വെള്ളത്തിൽ കിടക്കും, പിന്നെ വലിയ തിളയ്ക്കാൻ തുടങ്ങും. പച്ചക്കറിക്കകത്തുള്ള ജലാംശത്തിൽ തന്നെ ഇത് വേണം. ഒന്നുകൂടി നമുക്ക് അടച്ചു വെക്കാം അല്ലേ. ഈ സമയങ്ങളിൽ നമ്മൾ തീ വളരെ ചെറിയ തീയാണ് കേട്ടോ വച്ചേക്കുന്നത്. നല്ല ഇതായിട്ടുണ്ട് നമ്മുടെ കറി. കഷ്ണത്തിൻ്റെ വെള്ളമൊക്കെ പറ്റി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടെ നമ്മൾ തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. തൈരും കൂടി ഒഴിക്കാം കേട്ടോ. വെള്ളമെല്ലാം പറ്റി നമ്മുടെ അവിയലിനകത്തമ്മ തേങ്ങ കിട്ടപ്പോഴത്തേക്കും തന്നെ അവിയലിൻ്റെ ഒക്കെ കളർ തന്നെ മാറിയിട്ടുണ്ട്. അപ്പം ഇത് തീ അങ്ങ് ഓഫാക്കി കേട്ടമ്മേ, ഇളക്കി കൂടി പോലെ. ഓക്കെ, അപ്പം നമ്മൾ തീ അങ്ങ് ഓഫാക്കുന്നു. ഇനി എന്നിട്ട് വേണം നമ്മൾ തൈര് ഒഴിക്കാം അല്ലേ അമ്മേ? ഓഫാക്കി. ഓക്കെ അമ്മേ. ആവശ്യമുള്ള തൈര് അല്ലേ, ഒരു 2 തൈര് ഒഴിക്കുക. അതിനകത്ത് ഇളക്കി കൂട്ടുക. തൈരൊക്കെ ഇളക്കി കൂട്ടിയതിന് ശേഷം ലാസ്റ്റ് അമ്മ പറഞ്ഞ ചില പച്ച വെളിച്ചെണ്ണ അല്ലേ അമ്മേ? പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങ് വാങ്ങി വെച്ചേക്കാണ് അമ്മ പറഞ്ഞത്. അതിൻ്റെ മുകളിൽ കൂടെ പച്ച വെളിച്ചെണ്ണ. ഇതിന് ഇളക്കണോ അമ്മേ? പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. നമുക്ക് എല്ലാം കൂടെ ഒന്നുകൂടെ കൂട്ടി നോക്കി ഉപ്പുണ്ടാവുന്ന നോക്കിയാൽ ഇളക്കി അങ്ങ് കൂട്ടി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സ്മെല്ലിങ് വരുന്നുണ്ടല്ലോ അമ്മേ. തൈരൊക്കെ ഒഴിക്കുമ്പോഴേ ഓക്കെ. അപ്പോൾ അതും കൂടി ആ പൊടി ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി അങ്ങ് കൂട്ടിയേക്കാം. അമ്മച്ചി, നമുക്കിന്ന് സച്ചിനെ വരുമ്പോൾ നമുക്കിത് അവിയൽ മാത്രം കൊടുത്താലോ? അതോ ചില ചോറ് വെച്ച് കൊടുക്കണോ? അല്ല, നമുക്ക് അവിയൽ ടേസ്റ്റ് അവിയലിൻ്റെ തന്നെ നോക്കാൻ പറയാം അല്ലേ? അപ്പം നമ്മുടെ സച്ചിൻ ഇങ്ങനെ വന്നേടാ സത്യ. സച്ചിൻ ഇവിടെ അവിയൽ തിന്നാൻ വേണ്ടിയിട്ട് ഒറ്റക്കാലം ചാടിയാ ഇങ്ങ് വന്നിരിക്കുന്നത്. അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ അല്ലേ അവിയൽ കണ്ടപ്പോൾ? ഉപ്പുണ്ടോ പുളിയുണ്ടോ? സദ്യ ഇല്ലാതെ ചുമ്മാതെ തിന്നാൻ പറ്റുന്ന ഈ അവിയല്. വെറുതെ അവിടെ നിന്ന് കാപ്പിവെള്ളം കുടിച്ചാൽ വയറ് നിറയും. നമ്മള് അവിയൽ തന്നെ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചക്ക കൊണ്ടുള്ള അവിയൽ ചെയ്തിട്ടുണ്ട്, അവിയൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ശരിക്കും നാടൻ ഒറിജിനൽ അവിയൽ. ഏറെ ചേരുവകളൊന്നും ഇല്ലാത്ത നല്ല നാടൻ അവിയൽ ഇതാണ് കേട്ടോ. ഇഷ്ടമാണ് എനിക്ക്. ഇതിനകത്ത് എന്ത് കഷ്ണം ഇട്ടാലും വളരെ ഇഷ്ടത്തോടെ ഞാൻ കഴിക്കുന്ന സാധനം. അത് സെപ്പറേറ്റ് കറി വെച്ചാലും ഇഷ്ടം എനിക്ക് അവിയലായിട്ട് തിന്നുന്നത് തന്നെയാണ്. അതൊരു പ്രത്യേക രുചി തന്നെയാണല്ലോ അതിനകത്ത്. കഴിച്ചോട്ടെ മച്ചി? നോക്കണം, ഒന്നും പറയാനില്ല. എനിക്ക് പണ്ട് അവിയൽ ഇഷ്ടമല്ല ചെറുപ്പത്തില്. പിന്നെ
മെല്ലെ മെല്ലെ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആ അതെ സാമ്പാറിന്റെ കൂട്ടത്തില് ചോറിന്റെ കൂട്ടത്തില് നല്ല പച്ചച്ചോറ് ഞാനിപ്പോ ഇത് ഈ കറി മാത്രം കൂട്ടത്തില്ല. അതെ നല്ലതാണ്, വയറും നല്ലതല്ലേ. ആ തീർച്ചയായിട്ടും നോമ്പുകാലൊക്കെ അല്ലേ, നോമ്പുകാലത്തൊക്കെ ഇറച്ചി മീനും ഒന്ന് ഒഴിവാക്കുന്നവർക്ക് പറ്റിയ കറിയാണത്. എനിക്കല്ല, ഞാൻ ഒഴിവാക്കില്ല. പറ്റിയ കറിയാണോ അത്. കഴിക്കണ. പിന്നെ മക്കളെല്ലാരും കണ്ടോ ഈ അവിയൽ കറി വെച്ച് വാങ്ങി വെച്ചത് കണ്ടോ? ഈ സച്ചിനും കണ്ടോ അവിയൽ തന്നെ കോരി തിന്നുവായവൻ കേട്ടോ. ഇവർ അത്ര ഭയങ്കര ഇഷ്ടമാ അവിയലിനോട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ നോയമ്പ് കാലത്ത് കുറച്ച് വല്ലപ്പോഴും ഒക്കെ ഒരു അവിയൽ എന്നും അവിയൽ വെച്ച് ഞാനല്ല പറയുന്നേ, വല്ലപ്പോഴൊക്കെ കൊച്ചുമക്കള് അമ്മയോട് പറയണമെന്ന് വെച്ച് തരാനൊക്കെ കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ കാണുന്നില്ലേ, കണ്ടില്ലേ? എരിവൊന്നുമില്ല, ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ. നിങ്ങൾക്ക് തിന്നാൻ പാകത്തിനുള്ള എരിവ് കഷ്ണങ്ങൾ വെന്ത നല്ല കഷ്ണങ്ങളാണ്, നന്നായിട്ട് വെച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ഈ ഇറച്ചിയൊക്കെ നമുക്ക് ഒരു പരവേശമില്ലേ, ഈ പരവേശങ്ങളൊക്കെ മാറാനായിട്ട് ആ മോരിട്ടതിന്റെ ഒരു പുളിപ്പില്ലേ, പുളിപ്പും പച്ചക്കറിയും കൂടെ കഴിക്കുമ്പോൾ തന്നെ ഒരു സലാഡ് കഴിക്കുന്ന സലാഡ് വേറെ വയറിന് ആവശ്യമുള്ള സാധനമാണ്. അതെല്ലാം കൂടെ കിട്ടും, പറ്റിയൊരു കറിയാണ്. നല്ല നാടൻ അവിയൽ. ഞാൻ വെച്ച എനിക്കറിയാൻ മേല ഇത് നല്ലതാണ്. ഞാൻ തിന്നാൻ തുടങ്ങിയാൽ ഇവിടെ കുതിർന്ന് വീഴുന്നത്. നിങ്ങൾ തിന്ന പോലെ ഇച്ചിരി ഒന്നുമില്ല. ആരാ പറയത് എന്നുള്ളൂ. ബാബുചെടുക്ക് ഇതുണ്ടോ, പിന്നെ നിറമൊക്കെ ഉണ്ടോ? പക്ക സാധാ അവിയൽ. ഭയങ്കര ഇതിന് മേലെ അല്ല, ഇതാണ് അവിയൽ. ഇതിന് മേലോട്ട് പക്ഷെ പല ആൾക്കാരും പലതരത്തിൽ വെച്ചിട്ട് അവര് പറയും ഈ അവിയലാണ് നല്ലത്, അതാണ് നല്ലത്. ചില നാട്ടിൽ പല 100 നാട്ടില് 6 നാട്ടിൽ 100 ഭാഷ എന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ കോട്ടയം ശൈലി വെക്കുന്ന അവിയൽ ഇതാണ്. അപ്പൊ ഓരോ കരയിലും ഓരോരുത്തർക്കും ഓരോ അവിയലുണ്ടാവും. അതിന് ആരും പരസ്പരം ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഈ അവിയലിനെ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. മറ്റുള്ളവരുടെയൊക്കെ അവിയൽ അവരെന്തെങ്കിലും ചെയ്യട്ടെ, ഇത് നമുക്ക് ഇടാം. പല നാട്ടിലും പല വ്യത്യാസങ്ങളുണ്ടാവും. അതെ, ഇപ്പൊ അമ്മച്ചിയുടെ ഈ അവിയൽ തന്നെ അമ്മച്ചിയുടേതായ രീതിയിൽ ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. എന്താ വെച്ചാൽ സാധാരണ പച്ചമുളക് കീറിയിട്ടുണ്ട്. ഇന്ന് അമ്മ എന്ത് ചെയ്തേ, നല്ല പച്ച കാന്താരി ഉള്ളതുകൊണ്ട് പച്ച കാന്താരിയും തേങ്ങയും കൂടി അരച്ചു, ചെറിയുള്ളിയും കൂടി അരച്ചും ഇടുകയത്. അപ്പൊ അതിൻ്റെതായ ചെറിയ എരിവുണ്ട്. അപ്പൊ അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതൊക്കെയാണ് ഓരോ രീതിയിൽ ഓരോ കറികൾ പലരും വെച്ച് ചെയ്യുന്നത് അല്ലേ. അപ്പൊ അന്നമ്മ സ്പെഷ്യൽ അവിയൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. തീർച്ചയായും ഒന്നാമത്തെ അവിയലാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് വാഴക്കരുത് അടിപൊളി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക. ഉണ്ടാക്കി കാണിക്കുന്ന വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നല്ലൊരു കറികൂത്ത് പറയണ്ടേ? അതല്ല, കറികൂത്ത് കഴിഞ്ഞു കായി. അപ്പൊ ഞാൻ അവിയൽ നിങ്ങളെല്ലാവരും കൂട്ടി നോക്കണം. കൂട്ടുന്ന കാര്യം പേര് പറ്റിയല്ല, ഉണ്ടാക്കി കൂട്ടി നോക്കിയിട്ട് ഈ അവിയൽ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയാൽ നല്ലൊരു കറിക്കുത്തം കൊടുത്തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ബൈ.